ഹലോ, ഗുഡ് മോർണിംഗ് അഷ്റഫ്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഉപ്മാവ് ഉണ്ടാക്കുന്നതാണ്. എങ്ങനെയാണ് ഉപ്മാവ് ഉണ്ടാക്കുന്നത്? ഈസിയാണ്, പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ആവുന്നതാണ് ഉപ്മാവ്. ഈസി കുക്കാണ്. ഓക്കെ, ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടി, ഉപ്മാവിലൊക്കെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് ഉപ്മാവ്. റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, കടുക് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. കടുക് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ അതിലേക്ക് ഉള്ളി ഇടുകയാണ്. ഉള്ളി, സവാള ഇട്ടിരിക്കുന്നു. സവാള ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പരിപാടി സവാള ഇട്ട് കഴിഞ്ഞു. സവാള ഒന്ന് ഇളക്കി കളയാം.